ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ദിലൂസ് കിച്ചൻ വേൾഡ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വയനാട്ടിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് പോവാണ്. വയനാട് റിസോർട്ടിലേക്കാണ് നമ്മൾ പോണത്. ലക്കിലി വില്ലേജ് വരെ റിസോർട്ടിലേക്കാണ് പോണത്. നല്ല അടിപൊളി റിസോർട്ടായിരുന്നായിരുന്നു. അപ്പോൾ നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ പോയി പോയി ഇപ്പം ചുരം കയറാനായിട്ട് തുടങ്ങിയിട്ടോ. ചുരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ സൈഡിലുള്ള വ്യൂസൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ പോവാണ്. ഈ മരത്തിൻ്റെ ഇടയിലൂടെ സൂര്യൻ്റെ പ്രകാശം വരുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മളത് വീഡിയോയിൽ പകർത്തിയിട്ട് അത്ര ഒരു ഭംഗി തോന്നണില്ല, എന്നാലും കുഴപ്പമില്ലാതെ കിട്ടി. അങ്ങനെ നമ്മളിപ്പോൾ ചുരമൊക്കെ ഇറങ്ങിയിട്ടോ, ചുരം ഇറങ്ങിയിട്ട് നമ്മൾ റിസോർട്ടിലേക്കാണ് പോണത്. റിസോർട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികമൊന്നുമില്ല, ചുരം ഇറങ്ങിയിട്ട് അധികമൊന്നും പോകാനൊന്നുമില്ല റിസോർട്ടിലേക്ക്. ഇപ്പോൾ തന്നെ നമ്മൾ റിസോർട്ടിലേക്കുള്ള ചെറിയ റോട്ടിലൂടെ ആട്ടോ പോണത്. അങ്ങനെ ഇതാ നമ്മൾ റിസോർട്ടിൻ്റെ ബോർഡ് കണ്ടു. ആ താഴെയായിട്ട് കാണുന്നതാണ് റിസോർട്ട് എൻട്രൻസ് ആണ് അവിടെ. അവിടെ താഴേക്ക് ഇങ്ങനെ പോകണം. ബ്രദറും വൈഫും ബൈക്കിലായിരുന്നു വന്നിരുന്നത്, അവരാണ് പോണത്. അപ്പോൾ നമ്മളിവിടെ എത്തിട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. അപ്പം നമ്മളിപ്പം റിസോർട്ടിൻ്റെ റിസപ്ഷനിലാണുള്ളത്. നമ്മൾ റൂമെല്ലാം ആദ്യം തന്നെ ബുക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ കോട്ടേജിലോട്ട് പോവാണ് കേട്ടോ. റിസപ്ഷൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ടേക്ക് പോയിട്ട് കുറച്ച് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ മുകളിലോട്ട് കയറിയിട്ട് മുകളിലായിരുന്നു നമുക്ക് കിട്ടിയത്, റൂം കിട്ടിയിരുന്നത്. നല്ലൊരു ആംബിയൻസ് തന്നെ ആയിരുന്നു. അവിടെ എത്തിയ മുതൽ തന്നെ നല്ലൊരു കിളികളുടെ ഒരു ശബ്ദമൊക്കെ ആയിട്ട് നല്ലൊരു രസം തന്നെയായിരുന്നു. അങ്ങനെ ഇതാ അപ്പം നമ്മൾ നമ്മളെ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിൻ്റെ പുറത്തായിട്ട് തന്നെ ചെറിയൊരു ഓപ്പൺ ഏരിയ ഉണ്ട്, ചെറിയൊരു ബാൽക്കണി പോലെ ഉണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ താഴെ പൂളെല്ലാം കാണാമായിരുന്നു. അതെ, ഇവിടെ കളിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിനി ഫ്രഷ് ആവാനൊക്കെ പോവാണ്. ഫ്രഷ് ആയിട്ട് നിസ്കരിക്കാനുണ്ട്. നമ്മൾ മരുവ് നിസ്കരിച്ചിട്ടാണ് നമ്മൾ പിന്നെ താഴേക്ക് പൂളിലോട്ട് പോയത്. അപ്പോൾ നമുക്കിനി ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കാണാം. നമ്മളിപ്പം താഴെ പൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. പൂളിലാണ് ഈ ലക്കിടി വില്ലേജ് എന്നുള്ളത് കാണുന്നത്. മക്കളെല്ലാം നല്ല കളിയാണ്. മക്കളും ബ്രദറും ഹസ്ബൻഡെല്ലാം നേരത്തെ തന്നെ എത്തി ഇറങ്ങി കളിക്കാൻ തുടങ്ങി. ഈ കൊറോണ സമയമായത് കാരണം ഓവറായിട്ട് ഇവിടെ നല്ല റഷൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പൂള് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് തന്നെ കിട്ടി. നമ്മൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ പൂളില്. പിന്നെ ഇപ്പൊ നല്ല തണുപ്പാണ്. ഈ സമയത്തൊക്കെ നന്നായിട്ട് തന്നെ തണുപ്പുണ്ട്. നമ്മൾ വന്ന സമയത്ത് അത്ര തണുപ്പില്ലായിരുന്നു. ഇപ്പോൾ ദാ രാത്രി ഒരു ഇരുട്ടി തുടങ്ങിയ മുതൽ തന്നെ നല്ല തണുപ്പായി. പിന്നെ നമ്മൾ പൂളിലെല്ലാം കളിച്ച് കയറുന്ന സമയത്ത് നന്നായിട്ട് തണുപ്പായിരുന്നു. പൂളിൽ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോഴാണ് ആ തണുപ്പിൻ്റെത് അറിയണത്. പിന്നെ നമ്മൾ പൂളിലൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നൊക്കെ സെൽഫി എടുത്തു. പിന്നെ പിന്നെ ആയപ്പോൾ തണുപ്പ് കൂടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ വേഗം കയറി. പിന്നെ നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് റെഡിയാക്കാനുണ്ടായിരുന്നു. നമ്മൾ ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു. അപ്പം ഫ്രഷ് ആയതിന് ശേഷം പിന്നെ അതിൻ്റെ പണിയിലേക്ക് നിന്നു. ബ്രദറും ഉപ്പയും ഹസ്ബൻഡും എല്ലാവരും കൂടിയാണ് ചിക്കന് റെഡിയാക്കിയത്. അവർ പിന്നെ കനലൊക്കെ സെറ്റ് ചെയ്തു. അവർ തന്നെയാണ് ചിക്കനൊക്കെ ഉണ്ടാക്കിയത്. നമ്മൾ പൊറോട്ടയും കുബൂസൊക്കെ വീട്ടിൽ നിന്ന് തന്നെ വരുന്ന വഴിക്ക് വാങ്ങി വന്നതാണ്. പിന്നെ അതെല്ലാം കഴിച്ച് പെട്ടെന്ന് തന്നെ കിടന്നു. വെള്ളത്തിൽ ഒരുപാട് കളിച്ചത് കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അത് കഴിച്ചിട്ടൊക്കെ മക്കളെല്ലാം വേഗം കിടന്ന് ഉറങ്ങി രാവിലെ നേരത്തെ എണീക്കാനായിട്ട്. ഇനി നമുക്ക് രാവിലെ കാണാം. അങ്ങനെ ഇതപ്പോൾ രാവിലെയായി. നമ്മൾ ഇപ്പോൾ ഒരു സമയം ഒരു 7-7:30. നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ എല്ലാം ചുറ്റിക്കാണാന്ന് വിചാരിച്ചു. ഇവിടെ നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇതാ അവിടെ വേറെ ഒരു പൂളുണ്ട്. അത് ശരിക്കും ഒരു മാംഗോയുടെ ഷേപ്പിൽ പോലെ ഉണ്ടായിരുന്നു ആ പൂള് കാണാനായിട്ട്. കുട്ടികളെല്ലാം പ്ലേ ഏരിയയിലാണ്. അതിൻ്റെ ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഒരു പ്ലേ ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജ് കാണുന്നുണ്ട്. അവിടെ താഴെ എല്ലാം വെള്ളമാണ്. അവിടെ നമ്മളൊരു സെൽഫിയൊക്കെ എടുത്തു. ഇവിടെ ആണെങ്കിൽ എല്ലാം ഫുൾ കോട്ടേജസ് ആണുള്ളത്. കംപ്ലീറ്റ് സൈഡിലും എല്ലാം അതൊക്കെ കോട്ടേജാണ്. സിംഗിൾ റൂമായിട്ടും ഡബിൾ റൂമായിട്ടും ഒക്കെ ഉണ്ട്. നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. നമ്മൾ ശരിക്കും നല്ലൊരു ഒരു നല്ല പച്ചപ്പുള്ള നല്ലൊരു കാടിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലേ ഏരിയ പറഞ്ഞത്. ചെറിയ മുളനോണ്ടുള്ള ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ നല്ല കളിയാണ് അവിടെ. പിന്നെ അവിടുന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ സ്ഥലത്തേക്ക് വഴികളുണ്ട്. ഓരോന്നും ഓരോ കോട്ടേജിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നമ്മൾ കയറി വന്നപ്പം അവിടെ കണ്ട ഒരു വേറെ ഒരു ചെറിയൊരു കോട്ടേജ് തന്നെയാണ്.
കോട്ടേജിൻ്റെ പുറത്തായിട്ട് തന്നെ രണ്ട് ചെയറും ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ 9 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ 9 മണിയായപ്പോൾ അവർ നമ്മളെ വിളിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണെന്ന് പറഞ്ഞിട്ട് അവർ റൂമിലേക്ക് കൊണ്ടുതരാണ് ചെയ്തത്. അത് കൊറോണ ആയത് കാരണം അവിടെ കഴിക്കാൻ പറ്റില്ല, റൂമിലേക്ക് കൊണ്ടുതന്നു. പിന്നെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു, പിന്നെയും ഒന്നും കൂടി പോളിലെല്ലാം മക്കളൊക്കെ പോയി കുറേ കളിച്ചു. കുട്ടികളെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു, നമ്മളും എൻജോയ് ചെയ്തു. കുട്ടികൾക്കാണ് കൂടുതലായിട്ട് ഇഷ്ടം, അവർക്ക് പൂളിൽ കളിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായി. വേറെ ആരുമില്ലാത്ത കാരണം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി എല്ലാവർക്കും. വലിയവർക്കാണെങ്കിലും പൂളിലെല്ലാം ഇറങ്ങാനായത് വേറെ ഫാമിലീസ് ഒന്നും ഇല്ലാത്ത കാരണം നമുക്കും മാക്സിമം അതിൽ കളിക്കാനൊക്കെ പറ്റി. പിന്നെ ഹസ്ബൻഡിനും ബ്രദറിനൊക്കെ നന്നായിട്ട് സ്വിമ്മ് ചെയ്യാൻ അറിയായിരുന്നു. അവരോട് ഒരുപാട് സ്വിമ്മ് ചെയ്ത് കളിച്ചു, വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വീഡിയോ ഒക്കെ പിടിച്ചു. അങ്ങനെ ഇപ്പോൾ കുറേ സമയമായി, നല്ല വെയിലാവാൻ തുടങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകാനായിട്ട് ഏകദേശം സമയമാവാനും ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ റൂമിലേക്ക് തന്നെ പോയി, ഫ്രഷായി. നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. നമ്മളൊരു 3-3.5 ആകുമ്പോഴത്തേന് നമ്മൾ റൂം വിട്ടു. പിന്നെ പുറത്തുനിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു, ഫാമിലി ഫോട്ടോസും സെൽഫീസും ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ട്രാവലിംഗ് വ്ലോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. ഇതേപോലുള്ള എൻ്റെ വീഡിയോകൾക്കായി നിങ്ങൾ എൻ്റെ ചാനലായ നിലൂസ് കിച്ചൻ വേൾഡ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.